ഹലോ ഗൈസ്, ഞാൻ ശ്രീരാജ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ ദിവസവും ഞാനൊരു പ്രൊഡക്റ്റുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നത്. എന്നാൽ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഒരു പ്രൊഡക്റ്റുമായിട്ടല്ല, ഒരു ഇൻഫർമേഷനുമായിട്ടാണ് ഞാൻ എത്തുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ബൈക്കേഴ്സ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ തന്നെ ആയിരിക്കും ഇത്. എന്നാൽ സ്കൂട്ടർ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യുന്നത് തന്നെ ആയിരിക്കും നല്ലത്. കാരണം അവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് യൂസ്ഫുൾ ആവത്തില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നിങ്ങൾക്കറിയാം, നിങ്ങൾ പിന്നെ ബൈക്ക് ഓടിച്ച് ഇത്ര ടൈം കഴിയുമ്പോഴത്തേക്ക് നിങ്ങളുടെ ചെയിനും കാര്യങ്ങളും ഒക്കെ ഡാമേജ് ആവും. ചെയിൻ്റെ ഒരു ലൈഫ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ആ ഒരു ചെയിൻ മാറണമെന്നൊരു സ്റ്റേജ് വരും. എന്നാൽ ചെയിൻ മാറിക്കഴിഞ്ഞാലും ചിലർക്ക് ചെയിൻ സൗണ്ട് അല്ലെ ചെയിൻ നോയ്സ് ഭയങ്കരമായിട്ട് തന്നെ അനുഭവപ്പെടാറുണ്ട്. എന്നാൽ ഈ ചെയിൻ നോയ്സ് നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള ചെയിൻ ഇട്ടാൽ പോലും ഈ ചെയിൻ നോയ്സ് ഒരു 100-500 കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് വീണ്ടും ചെയിൻ നോയ്സ് തുടങ്ങും. അപ്പൊ നിങ്ങൾ വിചാരിക്കും ചെയിൻ ടൈറ്റ് ആവാത്തതിന്റെ ആയിരിക്കും എന്ന് വിചാരിക്കും. ചെയിൻ ടൈറ്റ് ആക്കും. അന്നേരം ഒരാഴ്ചത്തേക്കൊക്കെ അത് കണ്ടിന്യൂ കുഴപ്പമില്ലാതെ പോകും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ചെയിൻ നോയ്സ് തുടങ്ങും. അങ്ങനെ നിങ്ങൾ ടൈറ്റ് ചെയ്ത് ആ ചെയിൻ ഡാമേജ് ആവാൻ തുടങ്ങും. എന്ന് വെച്ചാൽ കയറി ഇറങ്ങി ടൈറ്റ് ആവാൻ തുടങ്ങും. അപ്പം അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഫസ്റ്റ് നിങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയിൻ മാറുന്ന സമയം എന്ന് വെച്ചാൽ നിങ്ങളുടെ ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു ചെയിൻ തീർന്നിട്ട് അത് മാറുന്ന ഒരു ടൈമിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളും കൊണ്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും ചെയിൻ ആൻഡ് സോക്കറ്റ് പെട്ടെന്ന് പോയി അങ്ങ് വാങ്ങിക്കുക, അത് മാറും, കഴിഞ്ഞു. എന്നാൽ അങ്ങനല്ല. ചെയിൻ മാറുമ്പോൾ എപ്പോഴും ചെയിൻ ബെയറിംഗ് കൂടെ നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കുക. ചെയിൻ ബെയറിംഗ് വാങ്ങിക്കണം. അതിൻ്റെ ഒപ്പം തന്നെ ഡാംബർ ബുഷും വാങ്ങിക്കുക. കാരണം ഒരു ഇത്ര കിലോമീറ്റർ നിങ്ങൾക്കറിയാം, നിങ്ങൾ ചെയിൻ മാറുമ്പോൾ എങ്ങനെയായാലും ചിലർക്ക് 18,000 കിലോമീറ്റർ കിട്ടാറുണ്ട്, ചിലർക്ക് 10,000 കിലോമീറ്റർ കിട്ടാറുണ്ട്, ചിലർക്ക് 20,000 കിലോമീറ്ററോളം ചെയിൻ കിട്ടാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാലയളവ് നിങ്ങൾക്ക് ഉണ്ട്. എന്നാൽ നിങ്ങൾ അത്രയും ഒരു കിലോമീറ്റേഴ്സ് ഓടിക്കുമ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ ഡാംബർ ബുഷിനും അതിൻ്റെതായിട്ടുള്ള തേയ്മാനം കാണും. എന്നാൽ അത് പോയിട്ടില്ല എങ്കിൽ പോലും അതങ്ങ് മാറുക. അപ്പം ഓരോ തവണയും നിങ്ങൾ ഡാംബർ ബുഷ് മാറുക ചെയിൻ മാറുമ്പോൾ, അതുപോലെ തന്നെ ചെയിൻ ബെയറിങ്ങും മാറുക. പിന്നെ കൂടുതലും നിങ്ങൾ ഈ വേസ്റ്റ് ഓയിലുള്ളതുണ്ടല്ലോ, കരി ഓയിൽ ടൈപ്പ്, അത്രയും വേസ്റ്റ് ഓയിലുകൾ നിങ്ങൾ ചെയിനിൽ ഒഴിക്കാതിരിക്കുക. എന്നാൽ നിങ്ങൾ കഴിവതും മഴക്കാലത്ത് ഗിയർ ഓയിൽസ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പരിധി വരെ ഓക്കെ ആയി, കുറച്ചുകൂടെ നിൽക്കും. എന്നാൽ കൂടുതലായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നത് ചെയിൻ ലൂബ് തന്നെ ആയിരിക്കും. ചെയിൻ ലൂബ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മഴക്കാലത്ത് അധിക ദിവസം നിൽക്കത്തില്ല, ഒരു 3 ദിവസം കൂടുമ്പോൾ നിങ്ങൾക്ക് ചെയിൻ ലൂബ് ചെയ്യേണ്ടി വരും മഴക്കാലത്ത്. എന്നാൽ വേനൽക്കാലം ആണെന്നുണ്ടെങ്കിൽ അത് കൂടുതൽ ഒരാഴ്ച 1.5 ആഴ്ചയോളം നിങ്ങൾക്ക് ചെയിൻ ലൂബ് കിട്ടുകയും ചെയ്യും. എന്നാലും നിങ്ങളുടെ ചെയിൻ്റെ ലൈഫ് നല്ല രീതിയിൽ കൂടും. എന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു 18 കിട്ടുന്നിടത്ത് ഒരു 30ഓളം നിങ്ങൾക്ക് ചെയിൻ ലൂബ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിട്ടും, ഓയിലിനെ ഡിപ്പെൻഡ് ചെയ്ത്. അതുപോലെ ചെയിൻ്റെ നോയ്സ് നല്ല രീതിയിൽ റെഡ്യൂസ് ആവും. അതുപോലെ ചെയിൻ ഡാമേജ് ആവുന്നതും നല്ല രീതിയിൽ റെഡ്യൂസ് ആവും. അതുകൊണ്ട് എപ്പോഴും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്ന സമയത്ത് ചെയിൻ ലൂബ് തന്നെ യൂസ് ചെയ്യുക. അതുപോലെ ചെയിൻ മാറുന്ന സമയത്ത് ചെയിൻ ബെയറിങ്ങും ഡാംബർ ബുഷും കൺഫേം ആയിട്ട് മാറുക. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യും. താങ്ക് യു.